ലഭിച്ചത്. അതുപോലെ ഈ ഭാഗവതത്തെ പറ്റിയും രാമായണത്തെ പറ്റിയും സനാതനധർമ്മത്തെ പറ്റിയും ക്ഷേത്രത്തെ പറ്റിയും ഭഗവത്ഗീതയെ പറ്റിയും എല്ലാം അറിഞ്ഞിരിക്കേണ്ടത് ഒരു ഹിന്ദുവിൻ്റെ ധർമ്മമാണ്. എന്നാൽ ആരാണ് ഹിന്ദു, എന്താണ് ഹിന്ദു അറിയില്ല. ലോകത്തിലെ ഏറ്റവും മഹത്തായ ആർഷഭാരത സംസ്കാരത്തിൻ്റെ പിന്തുടർച്ചക്കാരനായതിൽ അഭിമാനം കൊള്ളുകയും സനാതനധർമ്മം അനുവർത്തിക്കുകയും ചെയ്യുന്നവൻ ഹിന്ദു. ഹിന്ദുസ്ഥാനത്തെ മാതൃസ്ഥാനത്ത് കണ്ട് വന്ദിക്കുന്നവൻ ഹിന്ദു. ലോകാ സമസ്ത സുഖിനോ ഭവന്തോ എന്ന പ്രാർത്ഥനയിലൂടെ ലോകത്തിലെ സർവ്വചരാചരങ്ങളുടെയും നന്മ കാംക്ഷിക്കുന്നവൻ ഹിന്ദു. അനേകം ദേവതകളെ ആരാധിക്കുമ്പോഴും മനസ്സിൽ ഒരൊറ്റ ഈശ്വര സങ്കല്പം മാത്രം ഉള്ളവൻ ഹിന്ദു. അതുപോലെ തന്നെ മതത്തിൻ്റെ പേരിൽ ഒരിടത്തും തലക്കപ്പെടാതെ പരിപൂർണ ജീവിത സ്വാതന്ത്ര്യമുള്ളവൻ ഹിന്ദു. ഏത് ഇഷ്ടദേവനെ ആരാധിക്കുമ്പോഴും ഏത് ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും ഇതെല്ലാം സർവശക്തനായ ജഗദീശ്വരനേക്കുള്ള മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ് എന്ന് അറിയുന്നവൻ ഹിന്ദു. എൻ്റെ ദൈവവും എൻ്റെ മതവും നിൻ്റെ മതത്തെയും നിന്റെ ദൈവത്തെയും ശ്രേഷ്ഠമാണെന്നും എൻ്റെ മാർഗം മാത്രമാണ് ശരി എന്നും പഠിക്കാത്തവൻ ഹിന്ദു. കൃഷ്ണനെ പോലെ തന്നെ ക്രിസ്തുവിനെയും നബിയെയും ഒരുപോലെ ഉൾക്കൊള്ളുവാനുള്ള വിശാല മനസ്സുള്ളവൻ ഹിന്ദു. സ്വരാജ്യത്തിന് വേണ്ടി സ്വജീവൻ സർവദാ സമർപ്പിക്കുവാൻ സർവദാ സന്നദ്ധനായവൻ ഹിന്ദു. അതുപോലെ തന്നെ നമ്മൾ ഈ ഭഗവാനെ ഭയപ്പാടോടെ കാണാതെ പ്രേമഭക്തിയോടെ കാണുന്നവൻ ഹിന്ദു. എനിക്ക് നല്ലത് മാത്രം വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കാതെ സുഖവും ദുഃഖവും വന്നാൽ അത് ഒരുപോലെ നേരിടുവാനുള്ള ശക്തി നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നവൻ ഹിന്ദു. സ്വർഗവും നരകവും ഈ ഭൂമിയിൽ തന്നെയാണെന്നും അത് സ്വന്തം കർമ്മഫലം അനുഭവിക്കൽ ആണെന്നും തിരിച്ചറിയുന്നവൻ ഹിന്ദു. ഒരു വ്യക്തിയിലോ ഒരു ഗ്രന്ഥത്തിലോ മാത്രം ഒതുക്കാതെ അനേകായിരം ഋഷിവര്യന്മാരും ലക്ഷക്കണക്കിന് ശാസ്ത്രഗ്രന്ഥങ്ങളാലും അനുഗ്രഹീതമായ സനാതനധർമ്മ സംസ്കാരം കൈമുതലായവൻ ഹിന്ദു. 2000 അടിസ്ഥാന ഗ്രന്ഥങ്ങളും 10,000 വ്യാഖ്യാനങ്ങളും 100,000 ഉപാഖ്യാനങ്ങളുമുള്ള ആർഷഭാരത സംസ്കാരത്തിൻ്റെ ജ്ഞാനസാഗരത്തിൽ നിന്നും കുറച്ച് ജ്ഞാനമെങ്കിലും കോരിയെടുക്കുവാൻ ശ്രമിച്ചിട്ടുള്ളവൻ ഹിന്ദു. സർവചരാചരങ്ങളുടെയും നിലനിൽപ്പിന് ആധാരമായ പ്രകൃതിയെ ഈശ്വരനായി കണ്ട് സ്നേഹിക്കുന്നവൻ ഹിന്ദു. പക്ഷി മൃഗാദികളെയും വൃക്ഷങ്ങളെയും പരിപാലിക്കുന്നവൻ ഹിന്ദു. ഈശ്വര വിശ്വാസിയായി മാത്രം കഴിയാതെ മനസ്സിനെ ഈശ്വര